ഹായ് ഓൾ, എല്ലാവർക്കും ട്രാവൽ ഓൺ വീൽസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിൻ്റെ പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വീട് വെക്കാൻ നമ്മുടെ കയ്യിൽ അധികം ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമുക്ക് തീർച്ചയായും ബാങ്കിനെയോ അതുപോലെയുള്ള സ്ഥാപനങ്ങളോ സമീപിക്കേണ്ടി വരും. ബാങ്കുകളിലൊക്കെ പലതരത്തിലുള്ള പ്ലാനുകൾ അവൈലബിൾ ആണ്. ഹൗസിംഗ് ലോണായിട്ടും അതുപോലെ ലാൻഡ് വാങ്ങി വീട് വയ്ക്കാൻ വേണ്ടി അവർ ലോൺ തരും. ഞാൻ അങ്ങനെയുള്ള ഒരു പ്ലാനിലാണ്, പാക്കേജിലാണ് എടുത്തിരിക്കുന്നത്. ലാൻഡ് വാങ്ങി അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു പാക്കേജിലാണ് ഹൗസിംഗ് ലോൺ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഞാൻ LIC നിന്നാണ് ഇത് ഹൗസിംഗ് ലോൺ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് നല്ലൊരു സിവിൽ സ്കോറും നമ്മൾ IT റിട്ടേൺ ഒക്കെ ചെയ്യുന്നതാണെങ്കിൽ നമ്മുടെ സാലറിയുടെ അതിൻ്റെ 65%, അതേ ഡിവൈഡ് ബൈ 686, അത് എത്രയാണോ അതേ ഇൻറ്റു 20 വർഷത്തേക്കാണ്, 20 വർഷം അത്രയും എമൗണ്ട് നമ്മൾ എലിജിബിളാണ്. പിന്നെ ഒരു സ്ക്വയർ ഫീറ്റിന് സാധാരണ അവർ കൊടുക്കുന്നത് 2,900 വെച്ചിട്ടാണ് ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റിൽ തന്നെ അവർ കൊടുക്കുന്ന എമൗണ്ട്. പിന്നെ LIC ഹൗസിംഗ് ഫിനാൻസ് സ്ഥലം വാങ്ങിക്കുന്നതിന് 70%, വീട് വയ്ക്കുന്നതിന് 80% നമുക്ക് ലോൺ തരുന്നതാണ്. ഇവിടുത്തെ മണ്ണിന് ഉറപ്പ് കുറവുള്ളതുകൊണ്ട് നമ്മൾ കോളം ഫുട്ടിംഗ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. തറയ്ക്ക് വേണ്ടി കോളം ഫുട്ടിംഗ് ചെയ്തിട്ട് കോളം ചെയ്ത് RCC ചെയ്ത് അതിനു മുകളിൽ പ്ലിന്ത് ബീം ചെയ്താണ് നമ്മൾ തറ ഫൗണ്ടേഷൻ നമ്മൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് അസ്ര ബിൽഡേഴ്സ് കളമശ്ശേരി ആണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ അതിൻ്റെ താഴെ കൊടുത്തിരിക്കാം. ഈ തറയിൽ നിന്നും നമ്മൾ ഒരടിയും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അത് നമ്മൾ 8 ഇഞ്ചിൻ്റെ സിമെൻറ്റ് ബ്ലോക്ക് വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. അതിനുള്ളിൽ എംസാൻഡ് വേസ്റ്റാണ് നമ്മൾ നിറച്ചിരിക്കുന്നത്. മണ്ണല്ല നമ്മൾ ഈ ബേസിനുള്ളിൽ ഇട്ടിരിക്കുന്നത്. നമ്മൾ തറ ഫില്ല് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് എംസാൻഡ് വേസ്റ്റാണ്. അതാകുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് സിമെൻറ്റ് പോലെ കട്ട പിടിച്ചിരിക്കും. അതിനാൽ നമ്മൾ മണ്ണ് ഇടുമ്പോൾ പിന്നീട് ചെതല് കയറുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട്. ഈ എംസാൻഡ് വേസ്റ്റ് ആകുമ്പോൾ പിന്നീട് ചെതലിൻ്റെ ശല്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നമ്മൾ എംസാൻഡ് വേസ്റ്റാണ് ഇത് ഫില്ല് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
തറ കെട്ടിയിരിക്കുന്നത് മിനിമം 14 ദിവസമെങ്കിലും നമ്മൾ നന്നായി നനച്ചു കൊടുക്കണം. രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബേസ്മെൻറ്റ് ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റേജ് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. മറ്റൊരു എപ്പിസോഡുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.